ഹലോ മച്ചന്മാരെ, വെൽക്കം ബാക്ക് ടു മല്ലു എക്സ്പ്ലെയിനർ. തടവ് ശിക്ഷയ്ക്ക് വിധിച്ച പുള്ളികൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാലേ, എല്ലാം അത്യാവശ്യം നല്ല ക്രിമിനൽസ് ആയിരിക്കും. അതിൽ തന്നെ ഈ ജയിലിലൊക്കെ ഈ കുറ്റവാളികൾ അങ്ങ് നിറയാണ്. കൊടൂര കുറ്റവാളികൾ, കുറെ പേരൊക്കെ തൂക്കിക്കൊല്ലാൻ വരെ വിധിച്ചിട്ടുണ്ട്. പക്ഷെ നിയമങ്ങൾ അതിന് അനുവദിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ റഷ്യയിലെ ചില തടവ് പുള്ളികളും അതുപോലെ തന്നെ അമേരിക്കയിലെ ചില തടവ് പുള്ളികളെയും ഒരു ഐലൻഡിലേക്ക് കൊണ്ടുവരികയാണ് ഒരു പരീക്ഷണത്തിനായിട്ട്. എന്തായാലും അവരെ കൊല്ലാൻ കഴിയില്ലല്ലോ, എന്നാ ഒരു പരീക്ഷണം നടത്തിയേക്കാം എന്നാണ് അവർ തീരുമാനിച്ചത്. പക്ഷെ അവസാനം സംഭവിച്ചത് എന്തൊക്കെയായിരിക്കും? അങ്ങനെ ഒരു കഥ നമുക്ക് എന്തായാലും ഒന്ന് കേട്ടു നോക്കിയാലോ. നല്ല അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള സ്റ്റോറി തന്നെയാണ്. സത്യം പറയാലോ, ആ ഐലൻഡിൽ വെച്ച് ചിലരൊക്കെ രക്ഷപ്പെടാൻ വരെ നോക്കുന്നുണ്ട്. അത് എങ്ങനെയാണെന്ന് അറിയാമോ? അത് കഥയിലൂടെ തന്നെ കേട്ടാൽ മതി. ഇന്ന് നമുക്ക് നേരെ ഈ കഥയിലേക്ക് പോയാലോ. ചില സമയത്തൊക്കെ മൂവിയുടെ പേര് ഞാൻ പറയാൻ മറന്നു പോകും കേട്ടോ. ഇനിയിപ്പോ മറന്നാലും ശരി, മറന്നില്ലെങ്കിലും ശരി, ഇൻട്രോ പറയുന്ന സമയത്ത് മൂവിയുടെ പേര് അടിയിൽ എന്തായാലും എഴുതി വെച്ചിട്ടുണ്ടാവും. എന്നാലും കുറെ പേരൊക്കെ കമന്റ് ബോക്സിൽ ഇങ്ങനെ മൂവിയുടെ പേര് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻട്രോ പറയുമ്പോൾ അടിഭാഗത്തേക്ക് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ഓക്കെ, എന്തായാലും നമ്മൾ കഥ ആരംഭിക്കാൻ പോവാണ്. വെൽക്കം ബാക്ക് ടു മല്ലു എക്സ്പ്ലെയിനർ. പോകാൻ നമുക്ക് കഥകളുടെ ആ മായ ലോകത്തിലേക്ക്. കഥയുടെ ആരംഭത്തിൽ തന്നെ വളരെയധികം വിജനമായിട്ടുള്ള ഒരു ഐലൻഡ്, ഒരു ദ്വീപിലെ ഡെസേർട്ട് കാണിക്കുകയാണ്. ഡെസേർട്ട് എന്ന് പറയുമ്പോൾ ഈ അറേബ്യൻ നാട്ടിലെ ആ ഒരു മണലാരണ്യം ഉണ്ടല്ലോ, അത് മാത്രമൊന്നുമല്ല. മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു തരി പോലും കാടോ പച്ചപ്പോ ഒന്നുമില്ലാത്ത അങ്ങനത്തെ പ്രദേശവും ഡെസേർട്ടുകൾ തന്നെയാണ്. അതുപോലെയുള്ള ഒരു ഡെസേർട്ടിലൂടെ, ആ വിജനമായ ദ്വീപിലൂടെ ഒറ്റയ്ക്ക് ഒരാളിങ്ങനെ നടന്നു പോവാണ്. അയാൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത്, എന്താണ് ഇയാൾക്ക് സംഭവിച്ചത് എന്നൊക്കെ നമുക്ക് വൈകാതെ മനസ്സിലാക്കാം. ഈ മനുഷ്യന്റെ പേരാണ് സൈലൻ. സൈലൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചെറിയൊരു താഴ്വാരത്തിന്റെ ഇടയിൽ ഒരു കല്ലിൽ ചവിട്ടിയിട്ട് അയാൾ തെന്നി താഴേക്ക് വീഴാണ്. അവിടെ ഉണ്ടായിരുന്ന ആ ഒരു കൊടും തണുപ്പില് അവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു അരുവി ആകെ ഫ്രീസായി പോയിട്ടുണ്ട്. അതിലേക്കാണ് സൈലൻ ഇപ്പൊ ചെന്ന് വീണത്. എന്തോ ഭാഗ്യത്തിന് അവനൊന്നും പറ്റിയില്ല കേട്ടോ. അവൻ പിന്നീട് എഴുന്നേറ്റ് നടക്കുകയാണ്. പിന്നീട് സൈലന് വിശന്നപ്പോ അവിടെ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ ചെടികളുണ്ടല്ലോ, അതിൽ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പറിച്ചു തിന്നാണ്. വളരെ കുറഞ്ഞ ഭക്ഷണം മാത്രമാണ് അത്. പിന്നീട് സൈലൻ അവന്റെ നടത്തം വീണ്ടും തുടരുകയാണ്. അല്ല, ഇവൻ എങ്ങോട്ടേ പോകുന്നത്? ഇവന്റെ കഥയൊന്നും നമുക്ക് മനസ്സിലാക്കണ്ടേ? കുറച്ച് ദിവസം പിന്നിലേക്ക് നമുക്കൊന്ന് പോവാം. ഇപ്പൊ ഒരു ജയിലിൽ കാണിക്കുകയാണ്. ആ ജയിലിൽ ഒരു കഠിന തടവിന് വിധിക്കപ്പെട്ട ഒരു പുള്ളിയാണിപ്പോ നമ്മുടെ സൈലൻ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനൊരു 6 പേരെ വെടിവെച്ച് കൊന്നു കളഞ്ഞിട്ടുണ്ട്. സോ ജീവിതകാലം മുഴുവൻ ഇനി അവൻ ഈ ജയിലിൽ തന്നെ കഴിയണം. ഇപ്പൊ ആ ജയിൽ അധികാരി ഉണ്ടല്ലോ, നമ്മുടെ സൈലിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എന്താണ് നിന്റെ അവസാനത്തെ ആഗ്രഹം? പക്ഷെ അതൊന്നും ചോദിക്കുന്ന സമയത്ത് സൈലൻ മറ്റൊന്നും പറയുന്നില്ല. അവൻ അങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. പക്ഷെ സൈലന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റു ചില കുറ്റവാളികളെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് അവരോരോ കാര്യങ്ങൾ പറയണം, അവരുടേതായ ഓരോ ആഗ്രഹങ്ങൾ. ഇപ്പൊ മോറ എന്ന് പറഞ്ഞ ഒരാൾക്ക് ചോദിച്ചപ്പോൾ എനിക്ക് കടലിൽ കാണണം. മറ്റൊരു ഒരു ജപ്പാൻകാരനാണ് തോന്നുന്നു, യോക്കു. അവൻ പറഞ്ഞത് ചൈനക്കെതിരെയായിട്ടുള്ള യുദ്ധം എനിക്ക് നേരിട്ട് കാണണം. അതുപോലെ തന്നെ ഒബേസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൊട്ട. അവൻ പറയാണ്, എനിക്ക് ഈ ജയിലിൽ ഇനി നിൽക്കണ്ട, എനിക്കൊരു അധികാരിയെ പോലെ ജീവിക്കണം. അങ്ങനെ ഇനിയും 2-3 ആൾക്കാരെ വിളിക്കണം. ഓരോരുത്തരുടെ ആഗ്രഹം അവർ പറയുന്നുണ്ട്. അവസാനത്തേതായിട്ട് സിപ്പ. അവൻ പറഞ്ഞത്, എനിക്ക് ഇനിയും പെണ്ണുങ്ങളെ കാണണം, അവരുടെ കൂടെ കിടക്കണം എന്നൊക്കെയായിരുന്നു. ചെറിയൊരു രോഗിയാണ് അവന്. പക്ഷെ നമ്മുടെ സൈലൻ മാത്രം ഒന്നും പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ അവസാനം ഇവിടെ ഉണ്ടായിരുന്ന ഈ ജയിലിന്റെ അധികാരി ഇവരെല്ലാവരും, അതായത് ഈ ഒരു 5-6 ആൾക്കാരെ സെലക്ട് ചെയ്യാണ്. എന്നിട്ട് ഇവിടെ നിന്നും അവരെ മാറ്റാൻ പോവാന്നുള്ള ഒരു ഇൻഫർമേഷൻ ഇവർക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും ചെറിയൊരു നൗകയിലാക്കിയിട്ട് കടലിലൂടെ എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവര് മാത്രമല്ല, മറ്റു ചില തടവുപുള്ളികൾ കൂടെ ഉണ്ടായിരുന്നു. ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള ഓരോ സെല്ലുകൾ, അതുപോലെ തന്നെ ഓരോരുത്തരെയും ഗ്രൂപ്പാക്കി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നേരത്തെ നമ്മൾ കണ്ട ആ ഒരു മൊട്ടയുണ്ടല്ലോ, ഒബേസിയൻ, തൽക്കാലം നമുക്ക് അവനെ മൊട്ട എന്ന് തന്നെ വിളിക്കാം കേട്ടോ. അവനെന്തോ ഒരു വലിയ ബോസിനെ പോലെയാണ് അതിലൂടെ നടക്കുന്നത്. എന്നാലും ഓരോരുത്തർക്കായിട്ട് ഓരോ സ്പേസ് ഉണ്ട് കേട്ടോ. ഈ മൊട്ടയുടെ ബെഡൊക്കെ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ചെറിയ തെറ്റിന് വരെ അവരെ കഴുത്തിന് വെച്ച് കൊന്നുകളയും. അത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഈ മൊട്ടയുടേത്. അങ്ങനെ ഇവരുടെ ഈ ഒരു നൗക മറ്റൊരു കപ്പലിന്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ, ഇവരെ മറ്റെങ്ങോട്ടോ കൊണ്ടുപോകാനായിട്ട്. ആ സമയത്ത് ഇവരെല്ലാവരും ആകെ പാനിക്കായി പോവാണ്. ഇവരെല്ലാവരും മരിക്കാൻ പോവാണ് എന്നുള്ള ഒരു ചിന്തയൊക്കെ ഇവരുടെ മനസ്സിലേക്ക് വരികയാണ്. എല്ലാവരും ഭയന്നത് കൊണ്ട് തന്നെ ചെറുതായിട്ട് ഒരു വയലന്റ് അവസ്ഥയിലേക്ക് വരികയാണ്. ഇതേ സമയം തന്നെ വലിയ എക്സ്പ്രഷനൊന്നും ഇല്ലാതെ സൈലൻ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവനിങ്ങനെ ഒരു കാര്യം ആലോചിക്കുകയാണ്. അതായത് അവന്റെ റൂമിൽ അവന്റെ കൂടെ ഉണ്ടായിരുന്ന സിപ്പ ഉണ്ടല്ലോ, മെന്റലി ചില പ്രശ്നങ്ങൾ അവൻ ഉണ്ടായിരുന്നു കേട്ടോ. ചുമരിൽ എന്തൊക്കെയോ ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ മനസ്സിലാവാത്ത ഓരോ കാര്യങ്ങളെല്ലാം വരച്ചു വെക്കും. പിന്നീട് നോൺസെൻസ് ആയിട്ടുള്ള പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഈ ഒരു കപ്പലിലേക്ക് ഒരു വരുന്നതിന്റെ തൊട്ട് മുന്നേ ആയിട്ട് സിപ്പ ഒരു കാര്യം ഈ സൈലന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് സ്വർഗത്തിലും നരകത്തിലൊന്നും ഇനി സീറ്റ് ബാക്കിയില്ല, അങ്ങോട്ടേക്കൊന്നും ആരും പോയിട്ട് ഒരു കാര്യമില്ല എന്ന്. അതിനു പകരം ഈ ഭൂമിയിൽ തന്നെ നരകങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒന്ന് കാമാവുകയാണ് കേട്ടോ. ഇതേ സമയം തന്നെ കപ്പൽ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു സെല്ല് തനിയെ തുറന്നു വരികയാണ്. അലിയും അവന്റെ കൂട്ടുകാരായിരുന്നു അതിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. അവനിപ്പോ പുറത്തേക്ക് വന്നിട്ട് അവന്റേതായ ഒരു ടീമും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ നോക്കുമ്പോൾ അതേസമയം
സമയം തന്നെ നമ്മുടെ ഒബീസിയൻ മൊട്ട അങ്ങോട്ടേക്ക് വരികയാണ്. പിന്നത്തെ കാര്യം പറയണ്ടല്ലോ, ഈ മൊട്ടയുടെ ടീമും അതുപോലെ തന്നെ അലിയുടെ ടീമും തമ്മിൽ വലിയൊരു ഫൈറ്റ് തന്നെ നടക്കുകയാണ്. പക്ഷേ ഈ ഫൈറ്റിലൊന്നും പങ്കെടുക്കാതെ സെല്ലിന്റെ ഒരു ഭാഗത്തായി അടങ്ങിയിരിക്കുന്ന ഒരു വൃദ്ധനുണ്ടായിരുന്നു കേട്ടോ. അയാൾ ഇതിലേക്കൊന്നും വരുന്നില്ല. മറ്റൊരു ഭാഗത്തൂടെ ഇപ്പൊ പോലീസുകാരൊക്കെ വരുന്നുണ്ട്. ഇവർക്ക് നേരെ കണ്ണീർവാതകവും അതുപോലെ തന്നെ ഒരു ഗണ്ണ് വെച്ച് ഫയർ ചെയ്തിട്ടൊക്കെ ഇവരൊന്ന് ഒതുക്കി നിർത്തുകയാണ്. പിന്നീട് മയക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ അങ്ങോട്ടേക്ക് ഇട്ടുകൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും തൽക്കാലത്തേക്ക് നന്നായിട്ടൊന്ന് കാമായി പോയി. കുറച്ചു നേരം കഴിഞ്ഞിട്ട് എല്ലാവരെയും കൊണ്ടുപോയിട്ട് ഒരു എന്താ പറയുക ഒഴിഞ്ഞ ദ്വീപിൽ കൊണ്ടുപോയിടുകയാണ്. അവിടെ ഇവരല്ലാതെ മറ്റാരുമില്ല. എന്തിനു പറയണം, താൽക്കാലികളായിട്ടുള്ള ഒരു മൃഗങ്ങൾ വരെ അവിടെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയില്ല. മാത്രമല്ല ഈ പുള്ളികളുടെ എല്ലാവരുടെയും കൈകൾ ഒരു വിലങ്ങ് വെച്ച് ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ഒരു പ്രത്യേക നമ്പർ ഉണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാം മറ്റൊരിടത്ത് കൊണ്ടേ ഇരുത്തിയിട്ട് ഈ പോലീസുകാരും അതുപോലെ തന്നെ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ലേഡിയും കൂടെ ഇവരടുത്ത് സംസാരിക്കുകയാണ്. ആ ലേഡിയുടെ പേര് മാർത്ത എന്നാണ്. മാർത്ത ഇപ്പൊ പറയാണ്, നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് ടെറാനോവ എന്നൊരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ടാണ്. ഇന്ന് ഈ ലോകത്തിലെ പല ജയിലുകളിലും പല രാജ്യങ്ങളിലെ ജയിലുകളിലും വധശിക്ഷ എന്നത് നിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഇപ്പൊ സ്ഥലം തികയാതെ ആവുകയാണ് ഒരുപാട് ക്രിമിനൽസ് എല്ലാം വന്നതുകൊണ്ട്. അതുകൊണ്ട് തന്നെ റഷ്യൻ ഗവൺമെന്റ് ഞങ്ങൾക്കായിട്ട് ഈ ഒരു ഐലൻഡ് വിട്ടു തന്നിട്ടുണ്ട്. ഈ പ്രൊജക്ട് ചെയ്തു തീർക്കാനായിട്ട് ഒരുപാട് വലിയ കമ്പനികൾ ഇതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരും ഇനി കൊല്ലാൻ പോകുന്നില്ല. നിങ്ങൾ ഇനി ജീവിക്കാൻ പോകുന്നത് ഈ ഐലൻഡിലാണ്. എന്തായാലും നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനും ബാക്കിയുള്ള ആവശ്യത്തിനായിട്ടുള്ള അതായത് 3 മാസത്തേക്കുള്ള സാധനങ്ങൾ ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് പോവുകയാണ്. പിന്നെ ഞങ്ങളുടെ സാറ്റലൈറ്റുകൾ അതെപ്പോഴും നിങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സന്ദേശം ഞങ്ങളുമായിട്ട് കൈമാറണമെങ്കിൽ കടലിന്റെ ഒരു ഭാഗത്ത് അതായത് ഈ ബീച്ചിന്റെ കുറച്ച് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒരു സംഭവം ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ചെറിയൊരു ബോട്ടാണത്, അത് അവിടെ തന്നെ നിൽക്കുന്നുണ്ടാവും. അപ്പൊ അതിലേക്ക് വന്നിട്ട് അതിൽ ആ ഒരു ബട്ടൺ ഞെക്കിയിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയാ. ഒരു പച്ച ലൈറ്റാണ് കത്തുന്നതെങ്കിൽ അത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തു എന്നാണ് അർത്ഥം. പക്ഷേ ഈ കാര്യമൊന്നും കുറ്റവാളികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന മൊട്ടയുണ്ടല്ലോ ഒബേസിന് അങ്ങ് ഇഷ്ടമാകുന്നില്ല. അവൻ അവിടെ ഉണ്ടായിരുന്ന ഒരു കല്ലെടുത്തിട്ട് ഇവർക്ക് നേരെ ഒരൊറ്റ ഇറങ്ങി കൊടുക്കുകയാണ്. ഇത് കണ്ട് ബാക്കിയുള്ള ആൾക്കാരും ചെറുതായിട്ടൊന്ന് വയലന്റ് ആകാൻ നോക്കുന്ന സമയത്ത് അപ്പോഴേക്കും പോലീസുകാർ കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് വെച്ചിട്ട് എല്ലാവരെയും ഒന്ന് ഒതുക്കി നിർത്തുകയാണ്. ഇപ്പൊ പോകാൻ നേരത്ത് മാർത്ത ഒരു കാര്യം കൂടെ പറയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ചെറിയ ബോട്ടിലേക്ക് വന്നിട്ട് നിങ്ങളുടെ ആവശ്യം അറിയിക്കുന്നതിന്റെ കൂടെ നിങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള കാര്യം കൂടെ പറയാം. അതായത് ഇവിടെ നിന്ന് സ്കിപ്പ് ചെയ്യാൻ നിങ്ങളുടെ പേര് മാത്രം പറഞ്ഞാൽ മതി, പഴയതുപോലെ തന്നെ നിങ്ങൾ ആ ജയിലിലേക്ക് പോകും. ഇത് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ മാർത്തയും ബാക്കിയുള്ള പോലീസുകാരും പട്ടാളക്കാരൊക്കെ കൂടി ആ ഒരു ചെറിയ ബോട്ടിലേക്ക് കയറിയിട്ട് അവരുടെ മെയിൻ ആയിട്ടുള്ള ഷിപ്പിലേക്ക് പോവാണ്. അതിനു മുന്നേ ആയിട്ട് ഒരു പട്ടാളക്കാരൻ വന്നിട്ട് ഒരു ബക്കറ്റിൽ കുറെ ചാവികൾ അവിടെ കൊട്ടിയിട്ടിട്ടാണ് പോകുന്നത്. കാരണം എല്ലാ തടവുപുള്ളിയുടെയും കയ്യിൽ വിലങ്ങുകളുണ്ടല്ലോ. ഇപ്പൊ എല്ലാവരും കൂടിയിട്ട് ആ ഒരു ചാവിയുടെ ചുറ്റങ്ങ് കൂടുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് അടി കൂടുകയാണ്. ഓരോരുത്തരുടെ ചാവി ഏതാണെന്ന് അറിയാനുള്ള ആ ഒരു എന്താ പറയാ അറിയാലോ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്. സോ പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുകയാണ്. പക്ഷെ ഇതിലൊന്നും പങ്കെടുക്കാതെ തൊട്ടപ്പുറത്ത് മാറി നിൽക്കുകയാണ് നമ്മുടെ സിപ്പയും സൈലനും. അപ്പൊ ബാക്കിയുള്ളവർ ഉപേക്ഷിച്ച ചാവി ഉണ്ടല്ലോ അതെടുത്തിട്ട് അവർ പതിയെ ഇട്ടു നോക്കും ഇത് അവരുടെ ആ ഒരു വിലങ്ങിന് സ്യൂട്ടാണോ എന്ന്. അതുപോലെ തന്നെ വൃദ്ധനായിട്ടുള്ള ആ മനുഷ്യനുണ്ടല്ലോ അയാളും ഒരു ഭാഗത്തേക്ക് ഞാനൊന്നിനും ഇല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം തന്നെ ചില ആൾക്കാർ പട്ടാളക്കാരെ അവിടെ ഇട്ടിട്ട് പോയ ആയുധങ്ങളൊക്കെ കയ്യിലെടുക്കുകയാണ് കേട്ടോ. കുറെ പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നു കളയുന്നുണ്ട്. അങ്ങനെ അവസാനം അലിയും അലിയുടെ ഗ്യാങ്ങും കൂടെ ഈ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ടീമിന്റെ ആ ഒരു കൺട്രോൾ ഏറ്റെടുക്കുകയാണ്. മാത്രമല്ല ഇവരുടെ ആവശ്യങ്ങൾ അറിയിക്കാനായിട്ട് ആ കടലിന്റെ അടുത്തുള്ള ആ ഒരു ചെറിയ ബോട്ടിലേക്ക് ആ വൃദ്ധനായ മനുഷ്യനെ പറഞ്ഞയക്കാനും അലി തീരുമാനിച്ചിട്ടുണ്ട്. ഇതേ സമയം തന്നെ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരുത്തൻ നമ്മുടെ അലിയുടെ കയ്യിലുള്ള ആയുധങ്ങളൊക്കെ തട്ടി മാറ്റാണ്. പിന്നെയും അവർക്കിടയിൽ ഒരു വമ്പം ഫൈറ്റ് തന്നെ ആരംഭിക്കുകയാണ്. ഒരുപാട് പേര് ആ ഒരു ഫൈറ്റിൽ മരണപ്പെട്ടു പോവാണ് കേട്ടോ. കൂട്ടത്തിലുണ്ടായിരുന്ന ഒരുത്തൻ നമ്മുടെ അലിയെ കൊന്നു കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വൃദ്ധനായിട്ടുള്ള ആ ഒരു മനുഷ്യനുണ്ടല്ലോ അയാൾ വന്നിട്ട് ആ മുട്ടയുണ്ടല്ലോ ഒബേസിയൻ അവനും കല്ല് വെച്ച് തല്ലി കൊല്ലുകയാണ്. ഇതേ സമയം തന്നെ ഒരു 2-3 ആൾക്കാർ ചെറിയൊരു ബോട്ടുമായിട്ട് കടലിന്റെ നടുക്ക് സിഗ്നലിനായിട്ട് എന്താ പറയുക ഇവരുടെ കാര്യങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടി ഒരു ബോട്ട് വെച്ചിട്ടില്ലേ അതിന്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് തിരകളിൽ പെട്ട് ഇവരുടെ ബോട്ട് ഒരു പാറയിലിടിച്ച് ഈ 3 ആൾക്കാരും വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ഫൈറ്റിന്റെ ഒടുവിലായിട്ട് എല്ലാവരെയും അടക്കി നിർത്തിയിട്ട് ഇതിന്റെ തലവനായിട്ട് ഒബേസിയൻ വരികയാണ്. അതായത് മൊട്ട. അവർക്ക് ആവശ്യമായിട്ടുള്ള ഫുഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് പോയിട്ടുണ്ടല്ലോ അതിന്റെ എല്ലാത്തിന്റെയും കൺട്രോൾ ഇപ്പോൾ ഒബേസിയനാണ്. അവൻ പറയുന്ന കാര്യങ്ങളാണ് ഇവിടുത്തെ അവസാന വാക്ക്. ഇതൊന്നും കണ്ടിട്ട് അത്ര ഇഷ്ടമാകാത്ത നമ്മുടെ സൈലൻ ഉണ്ടല്ലോ കുറച്ച് ഫുഡും അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള കുറച്ച് തീപ്പെട്ടിയും കൽക്കരിയെല്ലാം എടുത്തിട്ട് ഇവിടുന്ന് പതിയെ എസ്കേപ്പ് അടിക്കുകയാണ്. കാരണം ഇവിടെ അധികം നേരം നിന്നിട്ടുണ്ടെങ്കിൽ ജീവൻ വരെ പോകുമെന്ന് അവന് ഉറപ്പായിരുന്നു. കാരണം സിറ്റുവേഷൻ വളരെയധികം മോശമായിട്ടാണ് വരുന്നത്. സോ ഈ ദ്വീപിന്റെ മറ്റൊരു ഭാഗത്തേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചുകൊണ്ട് സൈലൻ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ അവൻ ഒരുപാട് ദൂരം നടന്നു പോവുകയാണ്. ഈ കാര്യമാണ് നമ്മൾ കഥയുടെ ആദ്യ ഭാഗത്തിൽ കണ്ടത്. അങ്ങനെ സൈലൻ ഒരുപാട് ദൂരം നടന്നുകൊണ്ട് തന്നെ കല്ലുകൾ കൊണ്ട് അടിക്കുക എന്താ പറയുക നാച്ചുറലായിട്ട് ഉണ്ടാക്കിയ ചെറിയൊരു ഗുഹ കാണുകയാണ്. മാത്രമല്ല ഈ ഭാഗത്ത് തണുപ്പും അതുപോലെ തന്നെ മഞ്ഞും കുറച്ച് കുറവാണ്. ഇതേ സമയം തന്നെ സൈലൻ അവിടെ ഇരുന്നു കൊണ്ട് അവന്റെ കീശയിലുണ്ടായിരുന്ന ഒരു ഫോട്ടോ എടുത്ത് നോക്കുകയാണ്. അവന്റെ ഭാര്യയുടെയും കുഞ്ഞിന്റെയും ഫോട്ടോ ആയിരുന്നു അത്. പിന്നീട് ഒരുപാട് നേരം അത് നോക്കി അവൻ കരയാണ്. അങ്ങനെ കരഞ്ഞ് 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 തളർന്ന് അവൻ ഉറങ്ങിപ്പോയി. കുറച്ച് സമയം കഴിഞ്ഞു എന്തൊക്കെയോ എലികൾ കൂക്കുന്ന പോലെയുള്ള കിക്കി എന്നൊരു ശബ്ദം ഉണ്ടല്ലോ അത് കേട്ട് നമ്മുടെ സൈലൻ എഴുന്നേൽക്കുകയാണ്. സൈലൻ പെട്ടെന്ന് തന്നെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അവൻ കൊണ്ടുവന്ന ഫുഡ് ഉണ്ടല്ലോ അതിന്റെ ഉള്ളിലേക്കെല്ലാം എലികൾ കയറിയിട്ട് എല്ലാം ആകെ കടിച്ച് പറിച്ച് വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. ഒരുപാട് ഭക്ഷണം അവനിപ്പോ നഷ്ടമായിട്ടുണ്ട്. എങ്ങനെയൊക്കെ ഐറ്റങ്ങളൊക്കെ ഓടിപ്പിച്ചിട്ട് ബാക്കിയുള്ളത് അവൻ കളക്ട് ചെയ്ത് ശേഖരിച്ചു വെക്കുകയാണ്. ഇതേ സമയം തന്നെ ചെറുതായിട്ടൊന്ന് മഴ പെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. കല്ലിന്റെ സൈഡിലുള്ള ആ ഒരു ഗുഹയിൽ അവൻ പോയിട്ട് ഒരു
ചെറിയ പുതപ്പും പുതച്ചങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മഴയെല്ലാം പോയി കുറച്ച് ചൂടായ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു പാത്രത്തിൽ അവൻ ഈ വെള്ളത്തെ ശേഖരിക്കുകയാണ് കുടിക്കേണ്ടത്. അതുപോലെ തന്നെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് തീപ്പെട്ടിയും കൽക്കരിയും എല്ലാം വെച്ചിട്ട് ചെറിയൊരു തീയും ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല ചെറിയ ചെറിയ കെണികളൊക്കെ വെച്ചിട്ട് അതിലൂടെ പാറിപ്പോയ ഒരു ചെറിയ പക്ഷിയെ പിടിച്ചിട്ട് അത് ചെറുതായിട്ട് ആ ഒരു തീയിൽ വെച്ച് റോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ സൈലൻ അറിയാതെ തന്നെ അവന്റെ പിന്നാലെ ഒരുത്തിനുണ്ടായിരുന്നു. മെന്റലായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സിപ്പ തന്നെയായിരുന്നത്. ഈ സിപ്പ ഇപ്പോൾ സൈലന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു കത്തി ഉണ്ടല്ലോ പതിയെ അടിച്ചു മാറ്റാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷെ സൈലൻ അത് കണ്ടു അവന്റെ കയ്യിൽ നിന്ന് അത് തിരിച്ചു മേടിക്കുകയാണ്. ഇതേ സമയം തന്നെ സിപ്പ അവന്റെ കയ്യിൽ കുറച്ച് സാൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ, ഉപ്പ്. ആ ഉപ്പ് ഈ സൈലന് കൊടുക്കാന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ സൈലൻ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഇറച്ചിയുടെ കുറച്ച് നമ്മുടെ സിപ്പക്കും കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് തീയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് സിപ്പ ഇപ്പോൾ സൈലൻ ഒരുക്കി വെച്ച ആ ചെറിയ ഗുഹയുണ്ടല്ലോ അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ എത്തിയ സമയത്ത് സിഫ സൈലന്റെ ഫാമിലിയുടെ ആ ഒരു ഫോട്ടോ കാണുകയാണ് കേട്ടോ. അവന്റെ ഭാര്യക്ക് അതിലുണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സിപ്പയുടെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ വുമൺസിനെ വീണ്ടും കാണുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ഫോട്ടോ കണ്ടപ്പോൾ തന്നെ അവൻ എന്തൊക്കെയോ ആവുകയാണ്. അവനിപ്പോൾ ആ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഫ്ലൈയിങ് കിസ് എല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നീട് സിപ്പ താഴേക്ക് വരികയാണ്. ബാക്കിയുള്ള ഫുഡെല്ലാം നന്നായി വേവിച്ചിട്ട് ഇവർ കഴിക്കുകയാണ് കേട്ടോ. ഇതേ സമയം തന്നെ ആ ഒരു മലയുടെ ചെരുവിൽ വന്നിട്ട് സിപ്പ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടുന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മരിക്കുമല്ലേ, പക്ഷെ എനിക്ക് പേടിയാണ്, ഞാൻ ചാടില്ല, നീ എന്താ മരിക്കാത്തത് സൈല എന്നൊക്കെ ഇപ്പൊ സൈലിനോട് സിപ്പ ചോദിക്കുകയാണ്. ഇപ്പൊ സൈലിനത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ്. എന്റെ കുടുംബം എന്നെ വിട്ടുപോയി, എനിക്കും അവരുടെ കൂടെ പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഒരിക്കലും അത് ഈ ദ്വീപിൽ വെച്ചായിരിക്കില്ല. അങ്ങനെ ഭക്ഷണം എല്ലാം കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ഉറങ്ങാൻ കിടക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞിട്ട് എന്തൊരു ശബ്ദം കേട്ട് സൈലൻ എണീക്കുകയാണ്. നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താ, അവന്റെ ഭാര്യയുടെ ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ അത് മുന്നിൽ വെച്ചിട്ട് സിപ്പ അവന്റെ ആഗ്രഹങ്ങൾ തീർക്കുകയാണ്, അതായത് മാസ്ട്രുബേറ്റ് ചെയ്യാണ്. ഇത് കണ്ട സമയത്ത് സൈലൻ ആകെ ദേഷ്യം വരികയാണ് കേട്ടോ. സിപ്പയ്ക്ക് നല്ല കണക്കിന് തന്നെ സൈലന്റെ കയ്യിൽ നിന്ന് കിട്ടുകയാണ്. മാത്രമല്ല ആ ഒരു പാറയുടെ മുകളിൽ നിന്നും അവനെ ചവിട്ടി താഴെ ഇടുകയാണ്. അവനാകെ പേടിച്ചു പോയിട്ടുണ്ട്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് താഴേക്ക് അവൻ വീണില്ല. അതിന്റെ സൈഡിൽ ഉണ്ടായിരുന്ന ഒരു പാറയിൽ തങ്ങിക്കിടന്നിട്ട് അവനങ്ങനെ പേടിച്ചു വിറച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സംഭവത്തിന് ശേഷം സൈലന് സിഫയെ കൂടെ കൂട്ടാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ സിഫ ഇപ്പോൾ സൈലന്റെ പിന്നാലെ തന്നെ പോകും. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി അവിടെ ഉണ്ടായിരുന്ന ചെറിയൊരു തടാകം ഉണ്ടായിരുന്നു. അതിലേക്ക് ചെന്നിട്ട് കുറച്ച് മീനിനെ വല്ലതും കിട്ടുമോ എന്നിങ്ങനെ നോക്കുകയാണ്. പക്ഷെ എത്ര നേരം നോക്കിയിട്ടും ഒരു മീനിനെ പോലും കിട്ടുന്നില്ല. നമ്മുടെ സിപ്പയ്ക്കാണെങ്കിൽ ഒരു പ്രത്യേക തരത്തിലുള്ള പഴുതാരിയൊക്കെ അതിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ അവനാകെ പേടിച്ചു പോയിട്ട് അതിന്ന് തന്നെ എണീച്ച് ഓടുകയാണ്. അങ്ങനെ ഇവരിങ്ങനെ ഭക്ഷണം നോക്കി നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു പാറക്കെട്ടിന്റെ ഇടയിലായിട്ട് ഒരു പഴയ വിമാനം തകർന്നു കിടക്കുന്നത് ഇവരും കാണുകയാണ്. പെട്ടെന്ന് തന്നെ അതിന്റെ അടുത്തേക്ക് ഇവർ പോവാണ്. സൈലൻ എന്തോ ഒരു എല്ലാത്തൊരു എക്സൈറ്റ്മെന്റ് വരികയാണ്. കാരണം അവനൊരു പൈലറ്റാണ്, അവനിത് നന്നാക്കാൻ അറിയാം. പക്ഷെ രണ്ടുപേരും കൂടെ അത് എടുക്കാൻ നോക്കിയെങ്കിലും ഭയങ്കര വെയിറ്റ് ആണ്, അവരെ കൊണ്ട് അതിന് കഴിഞ്ഞില്ല. പിന്നീട് അവരുടെ ആ ഒരു ഗുഹയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. നല്ല തണുപ്പായത് കൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന എന്തൊക്കെയോ സാധനങ്ങൾ കൂട്ടിയിട്ടിട്ട് ഇവർ കത്തിക്കുകയാണ് കേട്ടോ. പക്ഷെ അതിന്റെ ഇടയിൽ എന്തോ ഒരു ടോക്സിക് ഗ്യാസ്, ഒരു വിഷവാതകം ഉണ്ടായിട്ട് അത് ഇവരറിയാതെ ശ്വസിച്ചു പോവാണ്. എങ്ങനെയൊക്കെയോ സൈലൻ അതിൽ നിന്ന് രക്ഷപ്പെട്ട് കുറച്ച് ഇങ്ങോട്ടേക്ക് മാറി വന്നിട്ടുണ്ട്. പക്ഷെ സിഫ പൂർണ്ണമായിട്ടും ബോധം കിട്ടി അവിടെ കിടക്കുകയാണ്. കൂടുതലായിട്ട് സിഫ അവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ അവൻ മരിച്ചു പോകുന്ന ഈ സൈലൻ അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ എങ്ങനെയൊക്കെയോ വലിച്ച് കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി ഇരുത്തിയിട്ടുണ്ട്. പക്ഷെ അവന് ബോധം വന്നിട്ടില്ല. അവന്റെ കവളിലും നെഞ്ചത്തെല്ലാം തട്ടി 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 അവസാനം അവന് ബോധം വന്നു. പക്ഷെ എന്താ പറയാ, ഏതൊരു സിനിമയിൽ അവന്റെ വായിന്ന് തുണി എടുക്കല്ലേ, തുണി എടുത്താൽ പച്ചത്തെറിയായിരിക്കും പറയുന്ന പറഞ്ഞ പോലെ ബോധം വന്ന സമയം മുതൽ സിഫ ഇപ്പൊ വൃത്തിയുടെ അല്ലാതെ മറ്റൊന്നും പറയുന്നില്ല. അത് കേട്ട് സഹിച്ചിരിക്കുകയാണ് സൈലൻ. മാത്രമല്ല തണുപ്പ് അത് കൊടൂരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അധിക നേരം ഇങ്ങനെ പോകാൻ കഴിയില്ല, മരിച്ചു പോകും എന്ന് അവർക്ക് ഉറപ്പായിരുന്നു. പിന്നീട് ഇവരൊരു കാര്യം തീരുമാനിക്കുകയാണ്, ഷെൽട്ടറിലേക്ക് തന്നെ തിരിച്ചു പോകാം, അവിടെ ചെന്നിട്ട് കുറച്ച് കൽക്കരി മോഷ്ടിച്ച് വരാമെന്ന്. ഇപ്പോൾ ആ ഷെൽട്ടറിൽ കാണിക്കുകയാണ്. അവിടുത്തെ ലൈഫ് കുറച്ച് മോശമായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒബേസിനുണ്ടല്ലോ മൊട്ട, അവനും അവന്റെ കുറച്ച് ഗ്യാങ്സും ഉണ്ട്. ഇവരെല്ലാവരും കൂടിയിട്ട് കയ്യിലുണ്ടായിരുന്ന ആയുധം വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാവരെയും നിയന്ത്രിച്ച് നിർത്തിയിരിക്കുകയാണ്. അതെങ്ങനെയാണെന്നോ, ഇവർ അവിടെ എന്തോ ഒരു വേലി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വേലിയുടെ ഉള്ളിൽ മാത്രമേ ഈ തടവുപുള്ളികളെ പോലെ ഇവർക്ക് നടക്കാൻ കഴിയുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ ബാക്കിയുള്ള ആൾക്കാർ ഒരു ജയിലിലായതുപോലെ തന്നെ ഒബേസിനും അവന്റെ ആൾക്കാരും അവിടുത്തെ രാജാക്കന്മാരെ പോലെ അല്ലെങ്കിൽ അധികാരികളെ പോലെ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. കാവലിനായിട്ട് ഒബേസിന്റെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. എല്ലാവരും നിരീക്ഷിക്കുന്നത് ഒരു ഗോൾഡൻ മുടിയനാണ്, ഒരു സ്വർണ്ണമുടി തലയൻ. പിന്നെ ബാക്കിയുള്ള തടവുള്ളികൾക്ക് അവര് കെട്ടിയുണ്ടാക്കിയ ആ ഒരു വേലിയുടെ ഉള്ളിൽ കൂടി മാത്രമേ നീങ്ങാൻ കഴിയുള്ളൂ കേട്ടോ, നടക്കാൻ കഴിയുള്ളൂ. എല്ലാവരുടെ ഉള്ളിൽ ഒരു വിദ്വേഷമുണ്ട് ഇപ്പോൾ. പക്ഷെ പ്രതികരിക്കാൻ പേടിയാണ്. അങ്ങനെ വൈകുന്നേരം ആകുന്ന സമയത്ത് എല്ലാവരോടും അവരുടേതായ ഓരോ ടെന്റിനുള്ളിലേക്ക് ഓടി കയറാൻ വേണ്ടി പറയും. എല്ലാവരും അതിവേഗത്തിൽ തിരിഞ്ഞോടും കേട്ടോ. കാരണം എന്താ അറിയോ, അവസാനം ബാക്കി വരുന്ന ആളുണ്ടല്ലോ, അതായത് ഏറ്റവും അവസാനം ടെന്റിലേക്ക് കയറുന്ന ആളെ ഇവരെല്ലാവരും പിടിച്ചും കൊണ്ടുപോകും ഇവരുടെ ഫുഡിനായിട്ട്. ഇതേ സമയം തന്നെ ഇവരാരും അറിയാതെ അങ്ങോട്ടേക്ക് സൈലനും സിപ്പയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെറുതായിട്ട് തീ കൂട്ടിയിട്ട് കത്തിക്കുന്നത് ഇവർ കാണുകയാണ്. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതിന്റെ അടുത്തേക്ക് ഇവർ പോയിരിക്കുകയാണ്. നല്ല ചൂട് കിട്ടിയത് കൊണ്ട് തന്നെ രണ്ടുപേരും അവിടെ കിടന്നൊന്ന് മയങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ സിപ്പ എന്തോ ഒരു ശബ്ദം കേൾക്കുകയാണ്. അവൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ ഏറ്റവും അവസാനമായിട്ട് ടെന്റിലേക്ക് കയറിയ ആളുണ്ടല്ലോ, അയാൾ പിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാണെന്നല്ലേ, ഇവിടെ വെച്ച് നിർത്തി പൊരിക്കാനായിട്ട് തന്നെ. പിന്നീട് അയാളെ ബാക്കിയുള്ളവർക്ക് ഭക്ഷണമായിട്ട് കഴിക്കാനും. ഇപ്പൊ ഉണർന്ന സിപ്പ ഉണ്ടല്ലോ ഇത് കാണുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു കല്ലിന്റെ പിന്നിൽ പോയി ഒളിക്കുകയാണ്. ആ സമയത്താണ് സൈലന്റെ കാര്യം അവൻ ഓർത്തത്. അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് സൈലിനെ പിടിച്ച് വലിച്ച് മാറ്റാൻ നോക്കിയെങ്കിലും അവനെ കൊണ്ട് അതിന് നടന്നില്ല. അങ്ങോട്ടേക്ക് എത്തിയ ഈ ഒബേസിന്റെ ആൾക്കാരിപ്പോ ഇവർ രണ്ടുപേരെയും
കാണുകയാണ്. ഇവർ രണ്ടുപേരും പിടിച്ചു കെട്ടിയിട്ട് ഈ മുട്ടയുടെ മുന്നിലേക്ക് ഒബേസിന്റെ മുന്നിലേക്ക് കൊണ്ട് ഹാജരാക്കുകയാണ്. മാത്രമല്ല ഇവർക്ക് പണിഷ്മെന്റ് കൊടുക്കാൻ തന്നെ ഇവർ തീരുമാനിച്ചിട്ടുണ്ട്. ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഫുഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടതല്ലേ. ഇതേ സമയം തന്നെ ഈ ഒബേസിന്റെ ഗ്യാങ്ങിൽ ഉണ്ടായിരുന്ന ഒരു ജപ്പാൻകാരനുണ്ട്, അതായത് യോക്കോ ഇവരെ എല്ലാവരും ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് ഈ സൈലൻ ഉണ്ടല്ലോ നമ്മുടെ എല്ലാവരുടെയും ഗ്യാങ്ങിൽ പെട്ടതാണ്, അതേ പ്രിസണിൽ നിന്ന് വരുന്ന ആളാണ്. പക്ഷെ ഇത് ബാക്കിയുള്ളവർ കേൾക്കാൻ തയ്യാറായില്ല കേട്ടോ. ആ സ്വർണ്ണമുടി തലേനുണ്ടല്ലോ അവന്റെ പേര് എസ്റ്റോണറ്റ് എന്നാണ്. അവൻ വന്നിട്ട് ഇപ്പോ യോക്കോയെ വെറുതെ ചൊറിയാൻ നിൽക്കുകയാണ് കേട്ടോ. അവനിട്ട് നല്ല പൊട്ടിക്കാണ് ഇപ്പൊ യോക്കോ. പക്ഷെ ഇപ്പൊ ഒബേസിന്റെ ടീമിലുണ്ടായിരുന്ന എല്ലാവരും യോക്കോക്ക് നേരെ തിരിയാണ്. എല്ലാവരും കൂട്ടം ചേർന്ന് ഇപ്പൊ യോക്കോയെ മർദ്ദിക്കുകയാണ് കേട്ടോ. മാത്രമല്ല ഇവരുടെ ആ ഒരു ടീമിൽ നിന്നും യോക്കോ പുറത്താക്കിയിട്ട് തടവുപുള്ളികളുടെ കൂട്ടത്തിൽ തന്നെ ഇവനെ ആക്കുകയാണ്. അങ്ങനെ വൈകുന്നേരമായി എല്ലാവരോടും അവരുടേതായ ഷെൽട്ടറിലേക്ക് ഓടി കയറാൻ വേണ്ടിയിട്ട് എസ്റ്റോണറ്റ് പറയാണ് കേട്ടോ. എല്ലാവരും തിരിഞ്ഞോടുന്നുണ്ട്. പക്ഷെ നമ്മുടെ നായകനായിട്ടുള്ള സൈലൻ മാത്രം മരത്തടി പോലെ അവനെ നോക്കി അങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം സിപ്പ അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് സൈലനെ പിടിച്ച് വലിക്കുകയാണ്. നീ എന്താണ് ഈ കാണിക്കുന്നത്, എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്ന് കയറ്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഈ സിപ്പ സൈലനെ അവരുടെ ടെന്റിലേക്ക് വിളിച്ച് കയറ്റുകയാണ് കേട്ടോ. പക്ഷെ അവസാനം ബാക്കി വന്ന ആൾക്കാരെ ഈ എസ്റ്റോണറ്റും ടീമും വന്നിട്ട് പിടിച്ചു കെട്ടി കൊണ്ടുപോവാണ്. അയാൾ ഉറക്കനെ കരയുന്നുണ്ട്. പക്ഷെ ഒരു നിർവാഹം ഉണ്ടായിരുന്നില്ലല്ലോ. അയാൾ പിന്നീട് അവസാനത്തെ ആഗ്രഹമായിട്ട് പറയാണ്, എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം തരുമോ. ദയ തോന്നിയ സിപ്പ ഉണ്ടല്ലോ അവിടെ ഉണ്ടായിരുന്ന ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് ആ മനുഷ്യന് കുടിക്കാൻ കൊടുക്കുകയാണ്. എന്താ പറയാ, അറുക്കാൻ കൊണ്ടുപോകുന്ന മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കില്ലേ, അതുപോലെയൊക്കെ. അങ്ങനെ അന്നേ ദിവസം രാത്രിയായ സമയത്ത് സൈലിനും അവന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ചില ആൾക്കാരൊക്കെ കൂടിയിട്ട് ഇവർ എതിർത്ത് നിൽക്കണം, അവരെ നമുക്ക് തകർക്കണം എന്നുള്ള ഒരു പദ്ധതി അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ചിലർക്കൊക്കെ അതിനോട് ഭയമായിരുന്നു, കാരണം അവരുടെ കയ്യിൽ ആയുധമുണ്ട്. പക്ഷെ ചിലർക്കൊക്കെ അതിൽ നല്ല താല്പര്യമുണ്ട്, അമർഷമുണ്ട്. ഇതേ സമയം തന്നെ എസ്റ്റോണറ്റും അവന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരുത്തനും കൂടിയിട്ട് അവരുടെ ആ ഒരു ഷെൽട്ടറിൽ സാധനങ്ങളെല്ലാം സൂക്ഷിച്ചു വെച്ച സ്ഥലം ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് ആരെങ്കിലും വന്ന് സാധനം മോഷ്ടിക്കുന്നതിന് അല്ലെങ്കിൽ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല ഒന്നാം തരം പണി കിട്ടാനായിട്ട് ഒരു ചെറിയ കെണി ഒരുക്കുകയാണ്. അതിൽ വന്ന് വീണ തീർച്ചയായിട്ടും ചത്തുപോകും. അങ്ങനെ പിറ്റേ ദിവസം ആയിട്ടുണ്ട്. അന്നേ ദിവസത്തെ വൈകുന്നേരം ആയിട്ടുണ്ട്. എല്ലാവരോടും ഇപ്പോൾ എസ്റ്റോണറ്റ് പറയാണ് നിങ്ങളുടെ ഷെൽട്ടറിലേക്ക് തിരിച്ചു പോയിക്കുമെന്ന്. ആ ഒരു ഗെയിം സ്റ്റാർട്ട് ആവുകയാണ്. പക്ഷെ ഇത്തവണ അതിലേക്ക് തിരിച്ചു ഓടിയത് കുറച്ച് ആളുകൾ മാത്രമായിരുന്നു. ബാക്കിയുള്ള എല്ലാ ആൾക്കാരും ഓരോ നൃത്തം തന്നെ അവിടെ നിൽക്കുകയാണ്. ഏറ്റവും മുന്നിൽ തന്നെ സൈലനും. ഇപ്പൊ അവിടെ ഉണ്ടെന്ന യോക്കോ ഉണ്ടല്ലോ ഒരു കല്ലെടുത്തിട്ട് ഇവിടെ നോക്കാൻ ഏൽപ്പിച്ച എസ്റ്റോണറ്റിനെയും അവന്റെ കൂട്ടുകാരെയും കയ്യിലുണ്ടായിരുന്ന കല്ല് വെച്ചതിന് ഈ റോക്കോ എറിയാണ്. സിറ്റുവേഷൻ പിന്നീട് കുറച്ചൊന്ന് വഷളാവുകയാണ് കേട്ടോ. ഇപ്പൊ അങ്ങോട്ടേക്ക് വന്ന ഈ ഒബേസിന്റെ അടുത്ത് ഈ സൈലൻ ഉണ്ടല്ലോ ഒരു ഓഫർ വെക്കുകയാണ്. നിങ്ങൾ ആ ചെറിയ ബോട്ടിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഫുഡിനും മറ്റുള്ള കാര്യങ്ങൾക്കും ഓർഡർ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കായിട്ട് ഞാനൊരു കാര്യം കാണിച്ചു തരും. തൊട്ടപ്പുറത്തായിട്ട് ഞാൻ പോയ ഒരു സ്ഥലത്ത് ഒരു തകർന്നു കിടക്കുന്ന പ്ലെയിൻ കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ ആ ഒരു ലൊക്കേഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതൊരു നല്ല ഐഡിയ ആയിട്ട് ഒബേസിന് തോന്നുകയാണ്. ആ ഒരു പ്ലെയിൻ എങ്ങാനും കണ്ടെത്തി അത് നന്നാക്കാൻ പറ്റി എവിടുന്ന് രക്ഷപ്പെടാലോ. അങ്ങനെ ഇപ്പോൾ സൈലിനെയും കുറച്ച് ആൾക്കാരെയും ആ ഒരു ജയിലിന്റെ ഉള്ളിൽ നിന്നും ഇവർ തുറന്നു വിടുകയാണ് കേട്ടോ. ചെറിയൊരു ബോട്ടുമായിട്ട് ഇവർ നേരെ ഇൻഫർമേഷൻ കൊടുക്കുന്ന ആ ഒരു ബോട്ടിലെ അതിന്റെ അടുത്തേക്ക് പോവുകയാണ്. സൈലൻ പോയി കഴിഞ്ഞപ്പോൾ ഒബേസിൻ ഉണ്ടല്ലോ ബാക്കിയുള്ളവരോട് ചോദിക്കുകയാണ്, ഈ പോയ ചെങ്ങായി ഉണ്ടല്ലോ അവനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയോ. ഈ സമയത്ത് കൂട്ടത്തിലുണ്ടായിരുന്ന ഒരുത്തം പറയണ എനിക്കറിയാം, അവനൊരു പൈലറ്റ് ആണ്. മാത്രമല്ല അവന്റെ ഫാമിലി മുഴുവൻ ഒരു വിമാന അപകടത്തിൽ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ കാരണക്കാരായ 6 ആൾക്കാരെ അവൻ വെടിവെച്ച് കൊന്നു കളഞ്ഞു. അതുകൊണ്ടാണ് അവൻ ഇങ്ങോട്ടേക്ക് എത്തിയത്. ആളത്ര നിസാരക്കാരനല്ല എന്നിപ്പോ ഒബേസിന് മനസ്സിലായി. അതുപോലെ തന്നെ അവന്റെ കൂടെ ഒരു ഡീലിന് നിന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പണി വരുമോ എന്ന് ഒബേസിന് സംശയമാവുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു ഡീല് ക്യാൻസൽ ആക്കുകയാണ്. എല്ലാവരുടെ പഴയതുപോലെ തന്നെ ഷെൽട്ടറിന്റെ ഉള്ളിലേക്ക് ഓടി കയറാൻ വേണ്ടി പറയാണ്. പക്ഷെ ഇത്തവണ ഉണ്ടല്ലോ ചില ആൾക്കാരൊക്കെ പ്രതികരിക്കുകയാണ്. ആ പ്രതികരിച്ച ആളെ ഒബേസിന് ഇപ്പോൾ അങ്ങോട്ട് വന്നിട്ട് ക്രൂരമായിട്ട് തന്നെ കഴുത്ത് ഞെരിച്ച് കൊന്നുകളയാണ്. അതുപോലെ തന്നെ ഈ യോക്കോ ബാക്കി ചില ആൾക്കാരെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും രക്ഷയില്ലാത്തത് കൊണ്ട് തന്നെ ആ ടെന്റിലേക്ക് ഓടി കയറുകയാണ്. ആരും തിരിച്ച് എതിർക്കാനൊന്നും നിന്നില്ല, കാരണം ഒബേസിന്റെ ആൾക്കാരുടെ കയ്യിൽ നല്ല ഒന്നാം തരം ആയുധങ്ങളുണ്ട്. ഇതേ സമയം തന്നെ കടലിലേക്ക് മെസ്സേജ് കൊടുക്കാനായിട്ട് നമ്മുടെ സൈലനും ചില ആൾക്കാരും പോയില്ലേ. എങ്ങനെയൊക്കെ അവരുടെ ബോട്ട് തകർന്നു പോയിട്ടുണ്ടെങ്കിലും അവർ വീണ്ടും അതിലേക്ക് കയറിയിട്ട് അവസാനം ആ ഒരു സിഗ്നൽ കൊടുക്കുന്ന ആ സംഭവത്തിന്റെ അടുത്തേക്ക് എത്തുകയാണ്. പക്ഷെ അതെന്തോ തിരയിലൊക്കെ പെട്ടതുകൊണ്ടായിരിക്കണം ചെറുതായിട്ട് തകർന്നു കിടക്കുകയായിരുന്നു കേട്ടോ. അവരതിലൂടെ ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും അതിനൊന്നും അവരെ കൊണ്ട് കഴിയുന്നില്ല. പിന്നീട് എങ്ങനെയൊക്കെയോ ഇവർ തീരത്തിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. ഒബേസിൻ പിന്നീട് കാര്യങ്ങൾ ചോദിച്ച സമയത്ത് സൈലൻ പറയാണ്, ഞങ്ങൾ ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുണ്ട്, ഇങ്ങോട്ടേക്ക് വൈകാതെ തന്നെ ഫുഡും ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് അവരിപ്പോൾ വരും. പക്ഷെ ഒബേസിൻ ഈ ഒരു കാര്യം വിശ്വസിച്ചില്ല കേട്ടോ. നിങ്ങൾ പറഞ്ഞതുപോലെ ഫുഡ് ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ ആദ്യം അവർ അത് സ്വീകരിക്കണ്ടേ. ഒരു പച്ച സിഗ്നൽ കത്തിയതായിട്ടൊന്നും ഞാൻ കണ്ടില്ലല്ലോ. അതായത് ഈ ഒബേസിന്റെ ടീമിലുള്ള ചില ആൾക്കാർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് ഒബേസിൻ ഇപ്പൊ സൈലനുമായിട്ടുള്ള ആ ഒരു എന്താ പറയുക ഡീല് ക്യാൻസൽ ആക്കാൻ പോവുകയാണ്. അവർക്ക് അത് അത്ര ഇഷ്ടമായില്ല കേട്ടോ. കാരണം സൈലൻ എവിടെ ഒരു പ്ലെയിൻ കണ്ടിട്ടില്ലേ, അതെല്ലാം വെറും നുണയാണെന്നാണ് ഈ ഒബേസിൻ പറയുന്നത്. അപ്പൊ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരുത്തൻ, അതായത് ഈ ഒബേസിന്റെ ആള് തന്നെ അവന് കൊല്ലാനായിട്ട് വരികയാണ് കേട്ടോ. ഇത് മനസ്സിലാക്കി ഒബേസിൻ അവന്റെ കഴുത്തിന് കയറി പിടിക്കുകയാണ്. ഇതേ സമയം തന്നെ മറ്റൊരുത്തം വന്നിട്ട് പിറകിൽ നിന്നും ഒബേസിനെ കുത്തി കൊന്നുകളയാണ്. അങ്ങനെ ഇവരുടെ ടീമിന്റെ ഇടയിൽ തന്നെ ഒരു ഫൈറ്റ് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒബേസിന്റെ അടുത്ത ആൾക്കാരെ ഇവർ കൊന്നുകളയുകയാണ്. അതോടൊപ്പം തന്നെ ഒബേസിന്റെ ഏറ്റവും അടുത്ത ആളുണ്ടല്ലോ എസ്റ്റോണറ്റ്, അവനെ ആരെങ്കിലും കൊല്ലുന്നതിന് മുന്നേ ആയിട്ട് അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. പിന്നീട് ഈ ഒബേസിന്റെ ആൾക്കാരെല്ലാം ലീഡറായിട്ട് കണ്ടത് സൈലനെ ആയിരുന്നു. സൈലനോട് ചോദിക്കുകയാണ് ഇനി എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്. പിന്നീട് കുറച്ചു നേരം ആലോചിച്ചിട്ട് സൈലൻ പറയാണ് എല്ലാവരെയും ആ ഒരു ജയിലിൽ നിന്നും പുറത്തേക്ക് ഇറക്കുക, ആരും ഇനി പൂട്ടിയിടേണ്ട ആവശ്യമില്ല. അങ്ങനെ ആ ഒരു ജയിലിൽ തുറന്നു വിടുകയാണ് കേട്ടോ. എല്ലാവരും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അവരുടെ അടുത്ത് ചെന്നിട്ട് സൈലൻ ചെറുതായിട്ടൊരു നുണ പറയുകയാണ്. അതായത് ഒരു എന്താ പറയുക പ്രതീക്ഷ കൊടുക്കണം,
നിൽക്കണം, നമുക്ക് ആവശ്യമായിട്ടുള്ള ഫുഡുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഇനി പരസ്പരം സഹകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകണം. ഇനി ഒരാളെയും നമ്മൾ ഇവിടെ നിന്ന് ഭക്ഷണമാക്കാൻ പോകുന്നില്ല. മാത്രമല്ല, നിങ്ങളിൽ ചില ആൾക്കാർ വന്നിട്ട് ആ ഒരു പ്ലെയിൻ ഉണ്ടല്ലോ അത് ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ എന്നെ സഹായിക്കണം. അതിനായിട്ട് ചില ആൾക്കാരെ ഈ സൈലൻ തന്നെ തിരഞ്ഞെടുക്കുകയാണ്. ഇതേ സമയം തന്നെ വട്ടനായിട്ടുള്ള സിപ്പ ഉണ്ടല്ലോ ബീച്ച് സൈഡിലേക്ക് ചെന്നിട്ട് SOS എന്ന് വലിയ അക്ഷരത്തിൽ ഇങ്ങനെ ആ മണലിൽ എഴുതി വെക്കുന്നുണ്ട്. എന്തോ ഒരു മെസ്സേജ് ഇവരെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സാറ്റലൈറ്റ് ഉണ്ടല്ലോ അതിന് കൊടുത്തതായിരുന്നു. പക്ഷെ ഇവർക്ക് യാതൊരു റിപ്ലൈ ലഭിക്കുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞു. എല്ലാവരും ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചുകൊണ്ട് തന്നെ ഉള്ള ഫുഡ് ഷെയർ ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ സമയത്താണ് നേരത്തെ രക്ഷപ്പെട്ട് ഓടിയ എസ്റ്റോണറ്റ് വരുന്നത്. അവനെടുത്ത ആ ഒരു സിറ്റുവേഷൻസും പുതിയ റൂളൊക്കെ കണ്ടിട്ട് ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അവൻ ആരും ഒന്നും ചെയ്യാൻ പോയില്ല. കാരണം പുതിയ റൂൾസ് അങ്ങനെയാണ്. പ്രതികാര മനോഭാവത്തോടെ അവനെ നോക്കാതെ അവന് കഴിക്കാനായിട്ട് ബാക്കിയുള്ളവർ ഫുഡ് അവന് കൊടുക്കുന്നുണ്ട്, ചൂട് ചായ എല്ലാം കൊടുക്കുന്നുണ്ട്. അതാണ് അധികാര സ്ഥാനത്തിൽ അർഹതയുള്ള ഒരു മനുഷ്യൻ വന്നു കഴിഞ്ഞാൽ കൂടെയുള്ള ആൾക്കാരും ഇതുപോലെ മാറിപ്പോകും. ഒരു ലീഡർ എന്ന് പറയുമ്പോൾ സിനിമയിലൊക്കെ അങ്ങനെയായിരിക്കും. അതായത് എന്താ പറയുക, നമ്മുടെ റോക്കി ബായെ പോലെ ഭയങ്കര ലുക്കും അതുപോലെ തന്നെ മസിൽമാനൊക്കെ ആയിട്ടുള്ള ഒരാളായിരിക്കും. പക്ഷെ റിയൽ ലൈഫിലൊന്നും ഒരിക്കലും അങ്ങനെ ആയിരിക്കില്ല. എന്തായാലും അതുപോലെയുള്ള ഒരു ലീഡർ തന്നെയാണ് സൈലൻ. അതായത് ചില കാര്യങ്ങൾ അവരോട് നുണ പറഞ്ഞിട്ടായാലും അവരൊന്ന് കാമായി നിർത്താൻ വേണ്ടി ഇപ്പൊ സൈലിന് കഴിയുന്നുണ്ടല്ലോ. അങ്ങനെ പിറ്റേ ദിവസം ഇപ്പൊ സൈലിന് അവന്റെ ആൾക്കാരെയും കൂട്ടിയിട്ട് നേരെ ആ ഒരു പ്ലെയിൻ തകർന്നു കിടക്കുന്ന ഭാഗത്തേക്ക് പോവുകയാണ്. എല്ലാവർക്കും കൂടെ അതങ്ങനെ പൊന്തിച്ച് കൊണ്ടുപോകാൻ കഴിയൊന്നുമില്ല. അതുകൊണ്ട് പീസ് ആക്കിയിട്ട് ഓരോരുത്തരായിട്ട് കൊണ്ടുപോകാണ് കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, രക്ഷപ്പെടാം എന്നുള്ള ആ ഒരു എന്താ പറയുക ഒരു ഹോപ്പ് ലഭിച്ചല്ലോ. അങ്ങനെ ഒരു ദിവസം കൂടെ കഴിഞ്ഞു. ഇവരുടെ ഈ ഐലൻഡിലേക്ക് മിലിറ്ററിക്കാരും അതുപോലെ തന്നെ അവരുടെ ലീഡർ ആയിട്ടുള്ള മാർത്തയും കൂടെ വരികയാണ്. പക്ഷെ ഇവരെല്ലാവരും വിചാരിച്ചത് ഇവർക്ക് നേരെ ഈ ഒരു പുള്ളികളൊക്കെ എന്താ പറയുക അക്രമമായിട്ട് വരുമെന്നാണ്. സോ ഇവർ വന്നിറങ്ങിയ തന്നെ ഈ ഒരു ആൾക്കൂട്ടത്തെ കണ്ട സമയത്ത് ഇവർക്ക് നേരെ കണ്ണീർവാതകമെല്ലാം പ്രയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇവരെല്ലാം അടങ്ങിയിരിക്കുകയാണ് കേട്ടോ, ഒന്നും ചെയ്തില്ല. ഇപ്പൊ അങ്ങോട്ടേക്ക് സൈലൻ മുന്നോട്ടേക്ക് വന്നിട്ട് ഇവരെടുത്ത് സംസാരിക്കുകയാണ്. അതായത് മാർത്തിയോട് സംസാരിക്കുകയാണ്. ഇവർക്ക് ആവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ തന്നെയായിരുന്നു. അതായത് കുറച്ച് ഗ്യാസ് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഇത് എന്തിനാണെന്ന് മാർത്ത ചോദിച്ചപ്പോൾ ഇവിടെയുള്ള ജനറേറ്റർ ഒന്നും വർക്ക് ആവുന്നില്ല, സോളാർ മര്യാദക്ക് വെയിൽ കിട്ടുന്നില്ല, പിന്നെ ഞങ്ങൾ എങ്ങനെ ഇവിടെ ജീവിക്കും. ഇപ്പൊ മാർത്ത അതിന് ഓക്കെ എന്ന് പറയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ആ ഗ്യാസ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ കയ്യിലുള്ള ആ ഒരു എയറോപ്ലെയിൻ ഉണ്ടല്ലോ അതിൽ ഇന്ധനമായിട്ട് ഉപയോഗിക്കാൻ തന്നെയായിരുന്നു. പിന്നെ ഒരു കാര്യം കൂടെ, ഒരു ട്രിക്ക് പോലെ സൈലൻ ചോദിക്കുകയാണ്, അല്ല ഞങ്ങളൊരു മെസ്സേജ് SOS എന്നൊക്കെ എഴുതിയിട്ട് നിങ്ങൾക്ക് അയച്ചിരുന്നല്ലോ, നിങ്ങളുടെ സാറ്റലൈറ്റ് ഒന്നും അത് കണ്ടില്ലേ, എന്താണ് റിപ്ലൈ ചെയ്യാതിരുന്നത്? ഈ സമയത്ത് മാർത്ത പറയാണ്, അത് പിന്നെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങളെ സാറ്റലൈറ്റിന് ഇപ്പോൾ ഈ ടെമ്പറേച്ചർ വെച്ചിട്ട് ചില കാര്യങ്ങൾ നിരീക്ഷിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. ഇപ്പൊ പെട്ടെന്ന് തന്നെ മാർത്ത മറ്റൊരു കാര്യം ചോദിക്കുകയാണ്, അല്ല ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയും, സാറ്റലൈറ്റ് ഉപയോഗിച്ച് നിങ്ങൾ ഓരോരുത്തരും എങ്ങോട്ടേക്ക് പോകുന്നുണ്ടെന്ന്. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെ ശരീരത്തിൽ ടെമ്പറേച്ചർ ഉണ്ടല്ലോ. കഴിഞ്ഞ 1-2 ദിവസങ്ങളായിട്ട് നിങ്ങൾ ഈ ഒരു ബേസ്മെന്റിൽ നിന്നും കുറച്ച് അപ്പുറത്തേക്ക് മാറിപ്പോയല്ലോ കൂട്ടത്തോടെ, അത് എന്തിനാണ്? ഇപ്പൊ ഈ മാർത്തയോട് സൈലൻ പറയാണ്, അത് പിന്നെ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണ്ടേ, മീൻ പിടിക്കാനായിട്ട് അവിടെ ഉണ്ടായിരുന്ന ചെറിയൊരു തടാകത്തിന്റെ അടുത്തേക്ക് പോയതാണ്. ഇപ്പോൾ മാർത്ത പറയാണ്, വെറുതെ എൻ്റെ അടുത്ത് നുണ പറയാൻ നോക്കണ്ട, ഞങ്ങൾ ആരും ഇത് വിശ്വസിക്കില്ല, കാരണം ആ തടാകത്തിൽ മത്സ്യങ്ങളില്ല. ഇപ്പൊ സൈലൻ പറയാണ്, ഞാൻ മത്സ്യം എന്ന് വെറുതെ പറഞ്ഞതേ ഉള്ളൂ, അതിൽ ഒരുപാട് പഴുതാരകളുണ്ട്, ഐറ്റങ്ങളെയാണ് ഞങ്ങൾ പിടിച്ചു കഴിച്ചത്. ഇത് കേട്ട സമയത്ത് മാർത്തയ്ക്ക് എന്തോ പോലെ ആവുകയാണ് കേട്ടോ, ഒരു അറപ്പ് പോലെ. ഓക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ. അല്ല നിങ്ങളുടെ ടീമിൽ ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ, ഒരു 206ഓളം പേരുകൾ, പക്ഷെ ആരും ഇപ്പൊ കാണുന്നില്ല, ആൾക്കാരെന്താ എണ്ണം കുറഞ്ഞു പോയോ, എന്താണ് അവർക്ക് സംഭവിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഇവര് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നു തിന്നതാണെന്ന് പറഞ്ഞില്ല കേട്ടോ. അതിന് പകരം സൈലൻ പറയാണ്, ചിലർക്കെല്ലാം അസുഖം ബാധിച്ചു, അതുകൊണ്ട് കുറെ പേര് പെട്ടെന്ന് മരിച്ചുപോയി. എന്തായാലും ആവശ്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് സൈലൻ ഇപ്പൊ അവിടുന്ന് പോകാൻ നോക്കുകയാണ്. ഇപ്പോ മാർത്ത സൈലനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലും കാര്യം വേണമെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി തന്നു എന്ന്. സോ അതുപോലെ തന്നെ സൈലൻ ആ കാര്യങ്ങളൊക്കെ പേപ്പറിൽ എഴുതി കൊടുക്കുകയാണ്. ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഗ്യാസ് മറ്റുള്ള കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ലഭിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഈ ഗ്യാസ് വെച്ചിട്ട് സൈലൻ ഉണ്ടല്ലോ ആ ഒരു എയറോപ്ലെയിൻ നന്നാക്കിയിട്ടുണ്ടായിരുന്നു, അതിൽ ഒഴിച്ചിട്ട് അത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കുകയാണ്. അത് നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. എല്ലാവരും ഇപ്പൊ നല്ല ഹാപ്പിയാണ്. എന്തായാലും ഈ കാര്യമൊന്നും ഇവിടെ വന്ന് പട്ടാളക്കാർ മാർത്തയും അറിഞ്ഞിട്ടില്ല. 1-2 ദിവസം കഴിഞ്ഞപ്പോൾ ഈ ഐലൻഡിലേക്ക് മിലിറ്ററിക്കാരുടെ ആ ഒരു കപ്പൽ വീണ്ടും വന്ന് നിൽക്കുകയാണ്. അതിൽ നിന്നും ഒരുപാട് തടവ് പുള്ളികൾ വീണ്ടും ഇറങ്ങുകയാണ്. ഇവരെല്ലാവരും റഷ്യക്കാരായിരുന്നു കേട്ടോ. പക്ഷെ ഇത്തവണ വന്നിട്ടുള്ളത് ഫുള്ള് അമേരിക്കക്കാരായിട്ടുള്ള തടവ് പുള്ളികളാണ്. അവർക്കും ഒരു ലീഡർ ഉണ്ടായിരുന്നു, ഒരു ബിഗ് മാൻ, ആചാനുബാഹുമായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അയാളുടെ അടുത്തേക്ക് ഇപ്പൊ സൈലൻ ചെന്നിട്ട് കൈ കൊടുക്കുകയാണ് കേട്ടോ. അതായത് നമുക്കൊരു പ്രശ്നമില്ലാതെ ഈ ഐലൻഡിൽ അങ്ങനെ ഒത്തുപോകാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊരു വൃത്തിയായിട്ട് ക്രൂരനായിട്ടുള്ള മനുഷ്യനായിരുന്നു. ആ മനുഷ്യൻ ഇപ്പോ നമ്മുടെ സൈലനിലെ അടിച്ച് വീഴ്ത്തുകയാണ്. ഇത് കണ്ട സമയത്ത് സൈലന്റെ ആൾക്കാർക്ക് വെറുതെ ഇരിക്കാൻ കഴിയോ? ഇപ്പൊ വന്ന് ഈ ടീമിനായിട്ട് അവർ ഏറ്റുമുട്ടുകയാണ് കേട്ടോ. വലിയ പോരാട്ടം തന്നെ നടക്കുകയാണ്. കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായിട്ട് തോന്നിയതുപോലെ ഓരോരുത്തർ കാട്ടിക്കൂട്ടുകയാണ് കേട്ടോ. എത്രയോ ആൾക്കാർ മരിച്ചു വീഴുന്നുണ്ട്. ഇതേ സമയം തന്നെ ഈ ഒരു അടിപിടിയുടെ ഇടയിൽ സൈലിന് നന്നായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സിപ ഉണ്ടല്ലോ എങ്ങനെയൊക്കെയോ ആ ഒരു ബേസ്മെന്റിലേക്ക് ഈ സൈലിനെ വിളിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. സൈലിന് തീരെ നടക്കാൻ കഴിയുന്നില്ലായിരുന്നു. ഇതേ സമയം തന്നെ ഇവരുടെ പിന്നാലെ ഒരു അമേരിക്കക്കാരൻ ഫോളോ ചെയ്ത് വരുന്നുണ്ടായിരുന്നു. ആ ബേസ്മെന്റിൽ എന്തായാലും ഇവർ കയറിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് ഇപ്പോൾ ഈ അമേരിക്കക്കാരൻ വന്ന സമയത്ത് കുറച്ച് മുന്നേ ആയിട്ട് എസ്റ്റോണറ്റ് ഇവിടെ ഒരു കെണി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നില്ലേ.
ഇവിടുത്തെ ഫുഡും മറ്റുള്ള കാര്യങ്ങളൊന്നും ബാക്കിയുള്ളവർ മോഷ്ടിക്കാതിരിക്കാൻ വേണ്ടി ആ കെണിയിൽ ഈ അമേരിക്കക്കാരൻ വന്ന് വീഴാണ്. സ്പോട്ടിൽ തന്നെ ചത്തുപോവുകയാണ്. ഇതേ സമയം നമ്മുടെ സൈലന്റ് കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വെള്ളമുടിയനുണ്ടല്ലോ, ഈ അമേരിക്കക്കാരുടെ ലീഡറായിട്ടുള്ള ആ ഒരു ആചാന ബാഹുവിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നേരിടാൻ കഴിയുന്നില്ല കേട്ടോ. അവൻ നല്ല അടി മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു ഘട്ടത്തിൽ ട്രിക്ക് ചെയ്തുകൊണ്ട് കയ്യിലുള്ള ആയുധം വെച്ചിട്ട് ആ ഒരു വലിയ രാക്ഷസനെ അവൻ കൊന്നുകളയാണ്. ഈ കാര്യങ്ങൾ മുഴുവനും നന്നായിട്ട് തന്നെ നിരീക്ഷിക്കുന്നുണ്ട് ആര്, ഈ ഒരു പ്രൊജക്ടിന്റെ ലീഡർ ആയിട്ടുള്ള മാർത്ത, ടെറാനോവോ പ്രൊജക്ടിന്റെ തലവൻ. അവർക്ക് പിന്നീട് കാര്യങ്ങളൊക്കെ മനസ്സിലായി. സിറ്റുവേഷൻ വളരെയധികം മോശമായി കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഇനി ഇവരെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. ഏകദേശം ടോട്ടലി ഉള്ളതിന്റെ 40% ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്. ഇനി ഒരിക്കലും ഇവർ കൺട്രോൾ ചെയ്യുന്ന കാര്യത്തിനെ കുറിച്ച് ആലോചിക്കുകയേ വേണ്ട. മുകളിലുള്ള അധികാരികൾക്കൊക്കെ ഈ മാർത്ത സംസാരിക്കുകയാണ്. അവിടെ നിന്ന് ഉത്തരം ലഭിക്കുകയാണ്. എല്ലാത്തിനെയും ഷൂട്ട് ചെയ്ത് അങ്ങ് കൊന്നുകളയാനായിട്ട്. അതുപോലെ തന്നെ സംഭവിക്കുകയാണ്. അങ്ങോട്ടേക്ക് വന്ന പട്ടാളക്കാർ ഈ തടവുപുള്ളികളെ മുഴുവനായിട്ടും വെട്ടിവെച്ച് കൊന്നുകളയാണ്. പക്ഷെ ചില ആൾക്കാർ മാത്രം രക്ഷപ്പെട്ടു കേട്ടോ. നമ്മുടെ സൈലന്റ് കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ചില ആൾക്കാരായിരുന്നു. സൈലൻ ഉണ്ട്, സിഫി ഉണ്ട്, അതുപോലെ തന്നെ ഒരു 2-3 ആൾക്കാർ വേറെയുണ്ട്. ഇതേ സമയം തന്നെ മാർത്ത ഉണ്ടല്ലോ, സൈലൻ ഒരു കത്ത് അവൾക്ക് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് അവിടെ ഉണ്ടായിരുന്ന തീയിലിട്ട് കത്തിച്ചു കളയാണ്. അതുകൊണ്ട് ഇനി ഒരു ഉപകാരവും ഇല്ല. ഇതേ സമയം തന്നെ സൈലനും അവന്റെ ആൾക്കാരും കൂടി ബാക്കിയുള്ള ആ ഒരു ഗ്യാസ് എല്ലാം അവരുടെ ആ ഒരു പ്ലെയിനിൽ നടക്കുകയാണ് കേട്ടോ. അതിപ്പോ സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ സൈലനും രണ്ടുപേരും അവിടെ നിൽക്കുന്ന അതേ സമയം തന്നെ സിഫ ഇവരെ വിട്ടുകൊണ്ട് പോവുകയാണ്. അവൻ അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന വലിയ പാർക്കല്ലുണ്ടല്ലോ അതിന്റെ മുകളിലേക്ക് ചാടി കയറുകയാണ്. ഇനി ഞാൻ ഒരിക്കലും പേടിക്കില്ല, ഒന്നിനെയും പേടിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വലിയ പാറക്കെട്ടിന്റെ മുകളിൽ നിന്നും കടലിലേക്ക് എടുത്ത് ചാടുകയാണ്. എന്തുകൊണ്ട് സിപ്പ ഇപ്പോൾ ഇത് ചെയ്തെന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോൾ ഈ ഒരു ദ്വീപ് വിട്ടു പോവാൻ അവന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. ഇതേ സമയം തന്നെ സൈലനും ബാക്കിയുള്ള 2 ആൾക്കാരും കൂടെ ആ ഒരു പ്ലെയിനിലേക്ക് കയറി അത് സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെയൊക്കെയോ അത് ഇവിടുന്ന് ഫ്ലൈ ഓവർ ചെയ്യാണ്. പക്ഷെ ഇത് കണ്ട പട്ടാളക്കാർ വെറുതെ ഇരിക്കുക. ഇവരുടെ ഒരു ഫ്ലൈറ്റ് നേരെ തുരുതുരാന്നിട്ട് വെടിവെക്കുന്നുണ്ട്. ആ ഒരു ഫയറിംഗിൽ സൈലന്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള 2 പേര് സ്പോട്ടിൽ മരിച്ചു പോവാണ്. പക്ഷെ സൈലനൊന്നും പറ്റിയില്ല എന്നല്ല, ചെറിയ മുറിവുകളൊക്കെ കയ്യിലും കാലിലൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ആ ഒരു എയറോപ്ലെയിൻ തകരാതെ തന്നെ അവൻ ആ ഒരു ദ്വീപിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ സൈലൻ ജീവനോടെ രക്ഷപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കഥയുടെ അവസാനം കാണിക്കുന്നില്ല. ആകാശത്തിലേക്ക് ആ ഒരു എയറോപ്ലെയിൻ അങ്ങനെ പറന്നു പോവുകയാണ്. ചിലപ്പോ അവൻ പോകുന്നത് അവന്റെ ഭാര്യയുടെയും കുഞ്ഞിന്റെ അടുത്തേക്കായിരിക്കും. സൈലൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ തീർച്ചയായിട്ടും അവരുടെ അടുത്തേക്ക് പോകും, പക്ഷെ അതൊരിക്കലും ഈ ദ്വീപിൽ വെച്ചായിരിക്കില്ല എന്ന്. എന്തായാലും ഈ കാര്യം കാണിച്ചുകൊണ്ട് സിനിമ ഇവിടെ തീരുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായം കമന്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കാതിരിക്കുക. പിന്നെ വീഡിയോ കാണുന്ന കുറെ പേരൊന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഒന്ന് ഓൺ ആക്കി വെക്കുക. എന്നാൽ ഇതുപോലുള്ള നല്ല കഥകൾ കേൾക്കാൻ പറ്റും. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നാളത്തെ ഞാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.